എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് എനിക്ക് രണ്ട് മൂന്ന് കരിമീൻ കിട്ടി. അത് ഫ്രൈ ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളതാണ് ഈ വീഡിയോ കൂടി ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് മുമ്പേ എല്ലാവരും വീഡിയോ കാണണം, ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്യണം. പ്രത്യേകിച്ച് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പ്രത്യേകിച്ച് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. ഈ വീഡിയോയ്ക്ക് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഈ വീഡിയോ എല്ലാവരും കാണണം. അപ്പോൾ ഇന്ന് ഒറിജിനൽ കരിമീനാണിത്. ഇത് നമ്മൾ ഫ്രൈ ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് ഇത് വെട്ടിയെടുക്കണം. അപ്പോൾ നമുക്കിതൊന്ന് വെട്ടിയെടുത്ത് തയ്യാറാക്കിക്കൊണ്ട് വരാം. ഇങ്ങനെയാണിത് വെട്ടുന്നത്. ഈ തൊലി ഇരിക്കരുത്, തൊലി ഇരിച്ചാൽ അതിൻ്റെ ടേസ്റ്റ് വേറെയാണ്. അപ്പം തൊലിയോടുകൂടി വേണം നമുക്കിത് വറുത്തെടുക്കുക, ഫ്രൈ ചെയ്തെടുക്കാൻ. ഇതിൻ്റെ ചെതുമ്പുകൾ മാത്രമേ കളയാവൂ. വെട്ടിക്കഴിഞ്ഞാലും നമ്മൾ ഓർക്കുന്നുണ്ട് ഇങ്ങനെ അടി തൊലി കണ്ട് ഇങ്ങനെ വെച്ച് കഴിയുമ്പോൾ കണ്ടത് ചെതുമ്പളിരിക്കുന്നത് കണ്ടോ, ചെതുമ്പളിരിക്കുന്നതെന്നേ പറയത്തില്ല. അപ്പോൾ അതിൻ്റെ ഡിസൈൻ കണ്ടോ, നല്ല രസമല്ലേ. ഈ തൊലി കണ്ട് ഇങ്ങനെ വെച്ച് കഴിയുമ്പോൾ നല്ല ഡിസൈനാണ്, കറുത്ത ഡോട്ടായിട്ട് കാണുന്നതുണ്ടോ, നല്ല ഭംഗിയല്ല. അപ്പം ചിരണ്ട് ഇങ്ങനെ മേളിലോട്ട് വെച്ച് കഴിയുമ്പോൾ ആ ഡിസൈൻ വേറൊരു ഡിസൈനാണ് ആവുന്നത്. കത്രി വെച്ച് വെട്ടുന്നതാണ് എളുപ്പം. ഈ തൊലി താഴോട്ട് വെച്ച് നോക്കി, കരിമീൻ്റെ അതേ ദിവസം ചെതുമ്പിൽ പോയാലും അതേ ഡിസൈനിൽ തന്നെയാണ് ഇരിക്കുന്നത്. ഓക്കെ, അപ്പോൾ റെഡിയാക്കാം നമുക്ക്. കൈ മുറിഞ്ഞാണ്ട, കൈ പിച്ചാത്തി കൊണ്ടാണ് കൈ എന്ന് ചെറുതായിട്ട് പോലെ. ആ സാരമല്ല, ചെറുതായിട്ടെല്ലാം മുറിഞ്ഞോ. മീൻ വെട്ടി ഞാൻ കഴുകി വൃത്തിയാക്കിക്കൊണ്ട് നമുക്കിനി ഒന്നും വരഞ്ഞെടുക്കാം. ഉള്ളി ചേർത്ത് വേണം അരിഞ്ഞെടുക്കാൻ. അപ്പോൾ ഉപ്പും പുളിയും എരിയും ഒക്കെ നല്ലതായിട്ട് ഇതിന് പിടിക്കും. അതുകൊണ്ട് ദശ ചേർത്ത് നല്ലതായിട്ട് വരഞ്ഞെടുക്കാം. ഇതിനാവശ്യമുള്ള ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. രണ്ട് രണ്ട് കറിവേപ്പില നമുക്ക് മുറിച്ചിട്ട് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളി ഞാൻ ചതച്ച് വെച്ചിരിക്കുന്നതാണ്, അതിട്ട് കൊടുക്കാം. ഒരു ചെറിയ പുളിക്ക് വേണ്ടി നമുക്ക് വാളംപുളി, ചീമപ്പുളി, ചീമപ്പുളി നമുക്കിങ്ങനെ ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞിട്ട് വെക്കാം. ചെറിയൊരു പുളിക്ക് വേണ്ടി ഒരു മൂന്ന് കാന്താരി നമുക്കിതിനകത്തോട്ട് ഉടച്ച് കൊടുക്കാം. എന്നിട്ട് നല്ലതായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. നമുക്ക് അരമണിക്കൂർ ഉപ്പ് എരിയും പിടിക്കാൻ വേണ്ടി നമുക്കൊന്ന് വയ്ക്കാം. ഇത് നമുക്ക് 10 മിനിറ്റ് ഫ്രിഡ്ജിലോട്ടൊന്ന് വയ്ക്കാം. ഫ്രിഡ്ജിൽ വയ്ക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ പെട്ടെന്ന് നമുക്കിന്ന് അരപ്പ് ഏരിയൊക്കെ ഇതെല്ലാം പിടിക്കാൻ വേണ്ടി. ഒരു തണുപ്പടിച്ച് കഴിയുമ്പോൾ നല്ലതാണ്. എണ്ണ ഒഴിക്കുന്നത് നോൺ സ്റ്റിക്കിൻ്റെ തവയായതുകൊണ്ട് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചാൽ മതി. മുക്ക കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് മീൻ അങ്ങോട്ട് പെറുക്കിയിടാം. അരച്ച് കൊടുത്ത് ഒഴിച്ച് കൊടുക്കാം. നമുക്കത് തിരിച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്ക് അടച്ചു കൊടുക്കാം. ഓക്കെ, നമ്മുടെ കരിമീൻ റെഡിയായി. നമുക്ക് എടുക്കാം. ഇനി
നമുക്ക് ഡിസൈൻ ചെയ്യാം. ഓക്കേ, നമ്മുടെ അങ്ങനെ നമ്മുടെ കരിമീൻ ഫ്രൈ റെഡി ആയി കഴിഞ്ഞു. ഈ തീരെല്ലാം ട്രൈ ചെയ്യുന്നത് സൂപ്പറാണ്. അപ്പം ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പ്രത്യേകിച്ച് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അടുത്ത നല്ലൊരു വീഡിയോയുമായി ഞാൻ വരുന്നവരെ